നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ഒരു ട്രാവൽ വീഡിയോ ആണ്. നമ്മൾ ഈ വീക്കെൻഡ് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നൊരു 3.5 മണിക്കൂർ ദൂരെയുള്ള പുട്ടിൻബേ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോവുകയാണ്. അപ്പോൾ പുട്ടിൻബേയിൽ നമ്മൾ നാളെയാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് പോകുന്ന വഴിക്ക് നമ്മൾ പോർട്ട് ക്ലിൻറ്റൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ആഫ്രിക്കൻ സഫാരി പാർക്ക് ഉണ്ട്. അവിടെ ഡ്രൈവ് ത്രൂവും വാക്ക് ത്രൂ അങ്ങനെ 2 സെറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അത് കഴിഞ്ഞ് അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ പുട്ടിൻബേയിൽ പോയിട്ട് അടിച്ചു പൊളിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ ആഫ്രിക്കൻ സഫാരി പാർക്കിൻ്റെ കാഴ്ചകളായിരിക്കും കാണുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോയിലായിരിക്കും പുട്ടിൻബേയുടെ കാഴ്ചകൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടി അമർത്തിയേക്കാം. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. അപ്പം നേരത്തെ പറഞ്ഞ പോലെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 3.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ഒരു സ്ഥലത്ത് നിർത്തി ലഞ്ചൊക്കെ കഴിക്കാനുള്ള പ്ലാൻ. റെസ്റ്റ് ഏരിയയിൽ നിർത്തിയിട്ട് ലഞ്ചൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ സഫാരി പാർക്കിൽ പോകുന്നത്. കാരണം അവിടെ ഒരു ടൈം നമ്മൾ റിസർവ് ചെയ്യണം ആദ്യം. അപ്പോൾ ആ ടൈം റിസർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്താണ് അവർ അവിടെ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ടൈം ഇട്ടിട്ടാണ് പോകുന്നത്. ലഞ്ചൊക്കെ കഴിച്ചിട്ട് പോകാൻ ഉച്ചയ്ക്ക് 2 മണിക്കാണ് നമ്മൾ റിസർവേഷൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യത്തെ ട്രിപ്പിന് നമ്മൾ ഒറ്റയ്ക്കല്ല പോകുന്നത്. ഈ വണ്ടിയിൽ നമ്മൾ മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഒരു ഫ്രണ്ടും ഫാമിലിയും നമ്മുടെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ അവർ ഓൾറെഡി നമ്മളെക്കാളും നേരത്തെ പുറപ്പെടുക ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് അവരെയൊക്കെ റെസ്റ്റ് ഏരിയയിൽ വെച്ച് മീറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ലഞ്ചൊക്കെ ഒരുമിച്ച് കഴിച്ചിട്ട് പിന്നെ അവിടുന്ന് സഫാരി പാർക്കിലോട്ട് പോവാം. അങ്ങനെ നമ്മൾ റെസ്റ്റ് ഏരിയയിലെത്തി. നമ്മൾ കുറച്ച് നേരത്തെയാണ്. നമ്മളിപ്പോൾ മറ്റേ അടുത്ത ഫാമിലിനെ വെയിറ്റ് ചെയ്യുവാണ്. ഇപ്പോൾ അമ്മുവും വിദ്യയും കൂടി റെസ്റ്റ് റൂമിൽ പോയിക്കുവാണ്. ഇപ്പം ഞാനും ആമിക്കുട്ടനുമാണ് ഇവിടെയുള്ള. അമ്മേ വെള്ളം കുടിക്കുവാണോടി? അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാം. നല്ല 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 വെയിലുണ്ട്. നല്ല അടിപൊളി വെതറാണ്. നാളെ ഇതേപോലെയൊക്കെ തന്നെയാണെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മളിവിടെ റെസ്റ്റ് റൂമിലൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ ഒരു ഷെൽട്ടർ പിടിച്ച്. ഷെൽട്ടറൊക്കെ ഇപ്പോൾ ഉച്ച സമയം കാരണം തിരക്കായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഒരെണ്ണം എം ടി ആയിട്ടുള്ളത് കണ്ടുപിടിച്ചിരുന്നു. അപ്പോൾ ഇതെല്ലാം കാണിച്ചതേ. എടാ ഇതേപോലെ ഒരു 2-3 ഉള്ളൂ ഇവിടെ. അപ്പോൾ അവിടേക്ക് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ കുറച്ച് മാറിയിട്ടുള്ള ഒരെണ്ണം എം ടി കണ്ടപ്പോൾ ഇത് കുറച്ച് വൃത്തിക്ക് ഉള്ള സംഭവമായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വന്നു. ഇപ്പോൾ അവരിപ്പോൾ ഒരു 5 മിനിറ്റിൽ വരും. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന സഫാരി പാർക്കിൽ നമ്മൾ ഒരു 2 കൊല്ലം മുമ്പ് ഇതിന് മുമ്പ് പോയിട്ടുണ്ട്. അന്ന് നമ്മുടെ ഓർമ്മ ശരിയാണെങ്കിൽ അവിടെ ഒരു ഡ്രൈവ് ത്രൂ സഫാരി ഉണ്ട്. അത് നമ്മുടെ വണ്ടി തന്നെ കൊണ്ടുപോയിട്ട് ഈ ആനിമൽസൊക്കെ അപ്പുറം ഉണ്ടാവും. അവരിങ്ങനെ അഴിച്ചുവിട്ടുണ്ടാവും. അതേപോലെ തന്നെ നമുക്ക് ജിറാഫിനും ഒക്കെ ഫീഡ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ട് അവിടെ ഒരു വാക്ക് ത്രൂ സഫാരിൻ്റെ. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ നടന്ന് കുറച്ച് അനിമൽസിനൊക്കെ കാണാൻ, പിന്നെ ഒരു ക്യാമൽ റൈഡ് അങ്ങനത്തെ സംഭവമൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അതൊക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. വേറൊരു സംഭവം ഇതിൻ്റെ ഇടയിൽ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയി കഴിഞ്ഞിട്ട് അവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നായിരുന്നു. അവിടെ ഈ ജിറാഫൊക്കെ താമസിക്കുന്ന ആ ഒരു ഷെഡ് പോലെയല്ലേ, അതിൻ്റെ അകത്ത് തീ പിടിച്ചിട്ട് ജിറാഫൊക്കെ മരിച്ചു പോയിരുന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ഭയങ്കര വിഷമമായിരുന്നു. കാരണം നമ്മളതിൻ്റെ ഒരു 2-3 ആഴ്ച മുമ്പാണ് അവിടെ പോയതും അതൊക്കെ. അപ്പോൾ നമുക്ക് അത് ഭയങ്കരമായിട്ട് നമുക്കപ്പോൾ വിചാരിച്ച് നമ്മൾ എന്തായാലും തിരിച്ചു പോകണം എന്ന് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിപ്പോൾ പുട്ടിൻബേ പോകുന്ന വഴിക്കാണിത്. പുട്ടിൻബേയുടെ എത്രയും മുമ്പുള്ള ഒരു സംഭവമാണ് ഈ സഫാരി പാർക്ക്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇപ്രാവശ്യം വന്നാൽ അവിടെയും കൂടി ഒന്ന് കയറിയിട്ട് നമുക്ക് പുട്ടിൻബേ പോകാമെന്ന്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിൻ്റെ എനർജിയൊക്കെ ഓടിത്തീർക്കുന്നത്. അപ്പോൾ ഈ റെസ്റ്റ് ഏരിയ എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൈവേയുടെ സൈഡിൽ തന്നെയുള്ളതാണ്. കണ്ട, ഇത് ഹൈവേ, ഇവിടെയാണ് ഹൈവേ പോകുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ സൈഡിൽ തന്നെയാണ് ഈ റെസ്റ്റ് ഏരിയ. അപ്പോൾ നമുക്ക് ഈ ഒരു 10-40-50 മൈൽ ഗ്യാപ്പിൽ ഇതേപോലെ റെസ്റ്റ് ഏരിയാസ് ഉണ്ടാവും. അപ്പോൾ ആൾക്കാർക്ക് നിർത്തി ബാത്റൂംസൊക്കെ യൂസ് ചെയ്യാനും ഒക്കെയുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് അറിയാമല്ലോ ഓരോ കഴിയുമ്പോൾ അടുത്ത് എത്ര ദൂരം ഇതാണെന്നൊക്കെ നമുക്ക് എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ. പിന്നെ ഇവിടെ ഇതേപോലെ ട്രക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടാവും. അതേപോലെ തന്നെ ഇതാണ് നമ്മുടെ റെസ്റ്റ് ഏരിയ, അതായത് റെസ്റ്റ് റൂംസൊക്കെ ഉള്ള ഏരിയ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ കാർസൊക്കെ പാർക്ക് ചെയ്യാൻ സെപ്പറേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ഈ നമ്മുടെ ട്രക്സൊക്കെ നമ്മൾ രാത്രിയൊക്കെ ഇവിടെ ഓവർനൈറ്റ് സ്റ്റേയും അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് ട്രക്സിനൊക്കെ.
അപ്പോൾ അവർക്ക് സെപ്പറേറ്റ് ഏരിയ ആണ്. നമ്മുടെ കാർസ് പാർക്ക് ചെയ്യുന്നിടത്തല്ല ട്രക്സ് പാർക്ക് ചെയ്യുന്നത്. എല്ലാ സ്റ്റേറ്റിലും എന്തെങ്കിലുമൊക്കെ ഒരു രീതിയിൽ റെസ്റ്റ് ഏരിയാസ് ഉണ്ടാവും. എല്ലാം ഒരേപോലെ ആയിരിക്കുന്നില്ല. ചിലയിടത്ത് കുറേ കടകളൊക്കെ ഉള്ള ടൈപ്പ് റെസ്റ്റ് ഏരിയാസൊക്കെ ആയിരിക്കും. അതിന് സർവീസ് ഏരിയ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ഇവിടുന്ന് ഒരു 50 മിനിറ്റോളം ഉണ്ട് നമ്മുടെ പാർക്കിലോട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വണ്ടിയിൽ ഒരു എക്സ്ട്രാ ആളെ എവിടെയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. തമ്പ് നമ്മളെ വണ്ടി കയറിയപ്പോ മാൻ ബഹളമാണ്. അപ്പൊ ഈ ഒരു 3/4 മണിക്കൂർ കൂടിയാണ് ഉള്ളത്. അപ്പൊ നമുക്ക് പറപ്പിച്ചങ്ങ് പോവാം. കറക്റ്റ് നമ്മുടെ സമയത്തിനൊക്കെ അവിടെ എത്തും. അപ്പൊ ഇവിടെ സമ്മർ സമയമായ കാരണം ഫുള്ള് കൃഷിയൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ സൈഡിലൊക്കെ നിറച്ച് കോണിന്റെ പാടങ്ങളാണ്. ഈ ഏരിയ മൊത്തം നമ്മളിപ്പോ കുറെ നേരം ഈ കോൺ കാണുന്നു. ഇത് കുറച്ച് ഉൾപ്രദേശമാണ്. അപ്പോൾ ഇവിടെ കൃഷിയൊക്കെ നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. നല്ല വില്ലേജസ് ഒക്കെയാണ്. നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് ഹൈവേന്ന് ഇപ്പോൾ നമ്മൾ ഒരു ചെറിയ സ്റ്റേറ്റ് ഹൈവേയിലോട്ട് മാറി. അപ്പോൾ അതിൻ്റെ അപ്പുറപ്പുറമൊക്കെ നല്ല കൃഷിയാണ്. അപ്പോൾ നമ്മൾ 2 മണിക്കാണ് റിസർവേഷൻ എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ നമ്മൾ കറക്റ്റ് 2 മണി ആയപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ക്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഡ്രൈവ് ത്രൂ ആണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ നടന്ന് കാണാനുള്ളതും ഒക്കെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് റെഡി ആയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. വേണ്ട, അത് കഴിക്കുന്നില്ല. ഇപ്പുറത്ത് വെക്കാം. അത് കഴിക്കുന്നില്ല. ഇല്ല ഇല്ല ഇല്ല. അതാണ് പോകുന്നില്ല. ക്യാമറയേ ഉള്ളൂ. ക്യാമറ
ഹലോ, നമ്മളെ കയ്യിൽ ഫുഡൊന്നുമില്ല, ഉള്ള തീർന്നു പോയി. അമ്മുന്റെ സൈഡിൽ കാണുന്ന അമ്മുന്റെ അടുത്ത് പോയി നിന്നു. നമ്മൾ ഓടിച്ചോടിച്ച് അവസാനം ഈ ഒരു ജിറാഫിൻ്റെ ഏരിയ ഉണ്ട്. ഒരു 2-3 ജിറാഫ്സ് ഇവിടെ ഉണ്ട്. അപ്പോഴുണ്ടല്ലോ വാൻമഴ, മഴ എന്ന് പറഞ്ഞാൽ വാൻമഴ. അപ്പോൾ ജിറാഫൊക്കെ ഓടി ഷെഡിൻ്റെ അകത്ത് കയറി. ഇവിടുന്ന് കാണാൻ പറ്റുമോ നോക്കാം. എടാ ഇതവിടെ ഈ ഷെഡിൻ്റെ അകത്ത് ഇരിക്കുന്നുണ്ട് ഒരെണ്ണം. പിന്നെ അപ്പുറത്തെ ഷെഡ്സിൻ്റെ ഒക്കെ അകത്ത് കയറി ഒളിച്ച്. അങ്ങനെ പയ്യെ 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 വരുന്നുണ്ട്. പുള്ളിക്കാരി ഭയങ്കര ഹാപ്പി. വരുന്നുണ്ട് ഫൈനലി. ആരോടുള്ള ആള് കൊടുക്ക്. അയ്യോ, അടുത്ത് ഒരെണ്ണം കൂടെ ഉണ്ട്. ഇല്ല അമ്മീ, തീർന്നു, അതിലില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇവിടെ വാക്ക് ത്രൂ സഫാരി എന്ന് പറഞ്ഞ സംഭവത്തിൽ നടക്കുവാണ്. അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല, ഭയങ്കര മഴയൊക്കെ പെയ്ത് ഒന്ന് തോർന്നു. ഇത് വലിയ ഇതൊന്നുമല്ല, എന്നാലും പിള്ളേർക്കൊക്കെ നല്ല രസമായിരിക്കും. നമുക്ക് ചുറ്റി കാണാം. ഇവിടെയും നമുക്ക് ചില പക്ഷികൾക്കൊക്കെ ഫീഡ് ചെയ്യാം, പക്ഷെ എക്സ്ട്രാ അതിന് കാശൊക്കെ കൊടുക്കണം. അപ്പോൾ ഇവിടെ നമ്മുടെ പോർക്കിപ്പൈൻ ഉണ്ട്, മുള്ളമന്തി ഉണ്ട്. ആളവിടെ മുള്ളൊക്കെ ഇടുവോ? വൈറ്റ് എലിഗേറ്റർ ഉണ്ട്. ഓ, ഇതിന് ജീവനുണ്ടല്ലേ? ലൈവ് ആയിരിക്കും. ഒരുമാതിരി മറ്റേ ഐസിലൊക്കെ ഇട്ടിട്ട് അതാ പ്രതിമ പോലെ ഉണ്ട്. കുഴിയൊക്കെ കുഴിച്ച് ചെളിയിലങ്ങ് എടുക്കുന്ന. ഹലോ നിന്റെ ചിരി വരുന്നുണ്ട്. എടുത്തോളാം. നിനക്കെന്ത് അറിയില്ല അല്ലേ?
ആമി കാണുന്നുണ്ടാ? ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞാനുണ്ട്. ആ കേജിന് ഇത് ഒരു പാസേജ് ഉണ്ട്, അത് കൂടി ഇതൊക്കെ എടുത്തു കയ്യിൽ കൊടുത്താ. ഇത് നല്ല മൂവ് ചെയ്യുന്നുണ്ട്. അനൊന്നുമില്ല. ഇതുണ്ടായിരുന്നു, ചെറുതുണ്ടായി. അങ്ങനെ നമ്മൾ ക്യാമലിൻ്റെ പുറത്ത് കയറി. ക്യാമലിൻ്റെ പുറത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മേ, ക്യാമലിൻ്റെ പുറത്ത് കയറിയിരിക്കുകയാണ്. അമ്മുവാണ് ക്യാമലിൻ്റെ വണ്ടി ഫ്രണ്ടിലിരിക്കുന്നത്. അമ്മ ഹൗസ് എളുപ്പമല്ല കേട്ടോ. കുതിരപ്പുറത്തിരിക്കുന്നതിനൊക്കെ ഇഷ്ടമാണ് ക്യാമൽ പുറത്തിരിക്കാൻ. അമ്മു സൂപ്പർ അല്ലേ? അടിപൊളിയല്ലേ? Is it different from last time, Ammu? Or is it the same? ഇതല്ല രസമുള്ള. ഞാനിവിടെ കുഴിയിൽ ഈ ഇതിൻ്റെ പുറകിലുള്ള കുഴിയിൽ പെട്ടിരിക്കുക. അത് കാരണം അങ്ങോട്ടും അനങ്ങുന്നില്ല, ഇങ്ങോട്ടും അനങ്ങുന്നില്ല. പക്ഷെ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമുക്കിവിടെ ബേഡ്സിനെ ഫീഡ് ചെയ്യാനുള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഇങ്ങനെ സ്റ്റിക്സ് മേടിച്ചുകൊണ്ട് വരണം. അപ്പോൾ ബേഡ്സൊക്കെ കയ്യിലൊന്നിരിക്കുന്നൊക്കെയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് നോക്കാം ഒന്നിരിക്കുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ. അവരവിടെ പിള്ളേരൊക്കെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന നമ്മൾ. ഒരുമാതിരി ഭക്ഷണം കാണാത്ത പോലെ ആക്രാന്തമാണ്. എന്നെ പീഡിപ്പിക്കുന്നു. അതെ, കഴിക്കണതൊക്കെ കൊള്ളാം. വിദ്യയുടെ ഭയങ്കര ആക്രാന്തം. ഒരു ഫോട്ടോ എടുക്കാം. ഇതെന്നാ വിദ്യ? ക്യാമറയാണ്. ഞാനുണ്ട് ക്യാമറ. അത് തിന്നാനുള്ള സാധനം അല്ല അളിയ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഭക്ഷണം കിട്ടാണ്ടിരിക്കുമായിരുന്നോ ആവോ. വാച്ചൊക്കെ കടിക്കുന്നുണ്ട്. വാച്ച്, ക്യാമറ. എനിക്ക് കൊണ്ടുവന്നേ. ഇതിന് ഇഷ്ടപ്പെട്ടില്ലേ?
ഒന്നതേ ഓർമ്മ കഴിഞ്ഞു കയ്യിലുള്ളതൊക്കെ. പക്ഷെ എന്നാലും കയ്യിലുണ്ടെന്ന് വെച്ചിട്ട് വീണ്ടും വീണ്ടും വന്നിരിക്കും. എൻ്റെ മേലൊക്കെ മുഖത്തൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ സഫാരി പാർക്കിലെ വിശേഷങ്ങളൊക്കെ കണ്ടുല്ലോ. നമ്മളത് കഴിഞ്ഞിട്ട് ഇവിടെ ഹോട്ടലിലെത്തി. അവിടെ നിന്ന് ഒരു 10-20 മിനിറ്റ് ഉണ്ടായിരുന്നു ഹോട്ടലിലോട്ട്. അപ്പോൾ ഇന്ന് രാത്രി ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെയാണ് നമ്മൾ പുട്ടിപ്പേ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. ആ ബെല്ലൈക്കണും കൂടെ അമർത്തിയേക്കാം. അപ്പോൾ നാളെ പുട്ടിപ്പേ കാഴ്ചകൾ കാണാം. അപ്പോൾ അതുവരെയ്ക്ക് എല്ലാവരും സേഫായിട്ടിരിക്കുക. ബൈ.